തിരുവല്ലോമലയിൽ ലോക പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി ശുചിത്വവും ഹരിതാഭവുമായ ഗ്രാമമെന്ന പ്രത്യേക ഗ്രാമസഭായോഗം ചേർന്നു. തിരുവല്ലോമല ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷീല പണിക്കർ യോഗം ഉദ്ഘാടനം ചെയ്തു. പ്രകൃതി സംരക്ഷണവും ശുചിത്വ പാലനവും ജീവിതചര്യയാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെ തിരുവല്ലോമല ഗ്രാമപഞ്ചായത്തിൽ ലോക പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി പ്രത്യേക ഗ്രാമസഭ സംഘടിപ്പിച്ചു. ശുചിത്വവും ഹരിതാവുമായ ഗ്രാമങ്ങൾ എന്ന കേന്ദ്ര പ്രമേയത്തിലൂന്നിയാണ് ഗ്രാമസഭ ചേർന്നത്. ജനപ്രതിനിധികളും ശുചീകരണ തൊഴിലാളികളും ഹരിതകർമ്മ സേന അംഗങ്ങളും NSS വളണ്ടിയർമാർ ഉൾപ്പെടെ ഗ്രാമസഭയിൽ നിരവധി പേർ ഭാഗമായി. പരിസ്ഥിതി ദിനത്തിൽ പ്രതീകാത്മകമായി വൃക്ഷത്തൈകൾ നടുന്നതിൽ മാത്രം ഒതുങ്ങുന്നതാവരുത് നമ്മുടെ പ്രവർത്തനങ്ങളെന്ന് ഗ്രാമസഭയിൽ ശക്തമായ അഭിപ്രായമുയർന്നു. തിരുവല്ലോമല ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന ഗ്രാമസഭാ യോഗത്തിന് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബേബി രജിത അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഉഷ അകമ്പാടത്ത്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ രശ്മി രഞ്ജിത്ത്, സജയ് കുമാർ, ജാഫർ പരുത്തിപ്ര, സൗമ്യ സുരേഷ്, മോനിഷ സുജിത്, ശരണ്യ, രജിത ആറുമുഖൻ, പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി എഡ്ലി ഉസ്മാൻ എന്നിവർ സംസാരിച്ചു. തുടർന്ന് പരിസ്ഥിതി ദിനാചരണത്തിന്റെ സന്ദേശം ഉൾക്കൊള്ളിച്ചുകൊണ്ട് വിവിധ ക്ലാസുകളും നടന്നു. ഒരു വിശിഷ്ട ഗ്രാമസഭയാണ് പരിസ്ഥിതിയോടനുബന്ധിച്ച് കേരള ഗവൺമെന്റ് ഓർഡർ അനുസരിച്ച് ഒരു വിശിഷ്ട ഗ്രാമസഭകളാണ് നടക്കാൻ പോകുന്നത്. അതിന് ഞാനിപ്പോ പാമ്പാടി സ്കൂളിൽ പോയിട്ട് ഒരു ഉദ്ഘാടനം കഴിഞ്ഞ് വന്നതേ ഉള്ളൂ. അവിടുത്തെ ചെറിയ കുട്ടികൾ പോലും ഇന്ന് ജൂൺ 5 പരിസ്ഥിതി ദിനമാണെന്നുള്ള കാര്യത്തിൽ വളരെയധികം പ്രോഗ്രാമുകളാണ് നടത്തിക്കൊണ്ടിരുന്നത്. എല്ലാവർക്കും അവബോധമുണ്ട്, എല്ലാവർക്കും എല്ലാം അറിയാം. പക്ഷെ നമ്മൾ കാണിക്കുന്ന ആ ഒരു കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടും പരിസ്ഥിതിയോട് എത്രമാത്രം പരിസ്ഥിതിയെ സ്നേഹിക്കണം, പ്രകൃതിയെ സ്നേഹിക്കണം എന്ന് ഈ ജൂൺ 5 ഓർമ്മിപ്പിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അതിന് ഇവിടെ അവബോധ ക്ലാസുകൾ നടക്കുന്നുണ്ട് ഈ ഗ്രാമസഭയിൽ. ഈ അവബോധ ക്ലാസുകൾ വിവിധ തൊഴിലുറപ്പിൽ നിന്നും മറ്റു ഡിപ്പാർട്ട്മെന്റിൽ നിന്നും ക്ലാസുകൾ നടക്കുകയാണ്. അപ്പോൾ ഈ ക്ലാസ്സിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ടും ഈ ഗ്രാമസഭ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ടും നിർത്തുന്നു.